ഹായ് എൽ ബി എൻ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത് ഒരു ഡയറക്ട് സെല്ലർ എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. ആ ഒരു ചോദ്യം ഇതാണ്, 100% എന്ന് പറയുന്ന ഒരു കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ എത്ര ശതമാനം നമ്മൾ ഫീൽഡ് വർക്കിന് അല്ലെങ്കിൽ വർക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം, എഫേർട്ട് എടുക്കണം, എന്നാൽ എത്ര ശതമാനം നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ചെലവഴിക്കണം, അല്ലെങ്കിൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എത്ര പെർസെൻറ്റേജ് ആണ് ഈ ഒരു ഇൻഡസ്ട്രിയിൽ 100% മാറ്റിവെക്കേണ്ടത്, ഫീൽഡ് വർക്കിന് വേണ്ടിയിട്ട് എത്ര ശതമാനമാണ് മാറ്റിവെക്കേണ്ടത്, ഇതായിരുന്നു ആ ഒരു ചോദ്യം. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ തന്നെ അതിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഒരു പെർസെൻറ്റേജ് ബേസിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലെ എഡ്യൂക്കേഷനെയും അതുപോലെ തന്നെ ഫീൽഡ് വർക്കിനെയും വേർതിരിക്കാൻ വേണ്ടി പറ്റില്ല ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ വിശദമായിട്ടുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്ത് തന്നെ അദ്ദേഹത്തെ കൂടെ കൺവിൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ഒരു പെർസെൻറ്റേജ് കാൽക്കുലേഷൻ അതും MLM ഇൻഡസ്ട്രിയിൽ എഡ്യൂക്കേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഫീൽഡ് വർക്കിനെ കുറിച്ചിട്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത്ര പെർസെൻറ്റേജ് 70% എഡ്യൂക്കേഷൻ, 30% ഫീൽഡ് വർക്ക്, അല്ലെങ്കിൽ 50% എന്നുള്ള രീതിയിലോ അങ്ങനെ ഒന്നും തന്നെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എന്താണ് ഫീൽഡ് വർക്ക് റിലേറ്റഡ് ആയിട്ടും എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടും നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്, എന്നാൽ ഇപ്പോഴുള്ള കുറച്ചധികം പ്രശ്നങ്ങൾ ഈ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്ക് വളരെ വ്യക്തമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഇൻഡസ്ട്രിനെ കുറിച്ചുള്ള എഡ്യൂക്കേഷൻ. അതുപോലെ തന്നെ എഡ്യൂക്കേഷനിൽ രണ്ടാമത് നിൽക്കുന്ന ഒരു കാര്യമാണ് കമ്പനിയെ കുറിച്ചുള്ള എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ ഒന്നാമത് കമ്പനിയെ കുറിച്ചുള്ള എഡ്യൂക്കേഷനും രണ്ടാമത് ഇൻഡസ്ട്രിനെ കുറിച്ചുള്ള എഡ്യൂക്കേഷനും. പ്രയോറിറ്റി പല രീതിയിൽ പല സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി മറിഞ്ഞെന്നിരിക്കാം. എന്നിരുന്നാൽ പോലും ഇൻഡസ്ട്രിനെ കുറിച്ചിട്ടും കമ്പനിയെ കുറിച്ചിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഇല്ലാതെ നമുക്ക് ഒരിക്കലും തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റില്ല. കമ്പനിയെ കുറിച്ചുള്ള എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ തന്നെ ലീഡേഴ്സിന് എടുക്കുന്ന കമ്പനിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു വിരൽ തുമ്പിൽ അവൈലബിൾ ആവുന്ന രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഏത് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലോ, കമ്പനിയുടെ മാനേജ്മെന്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലോ, അതിന് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം തരാൻ കപ്പാസിറ്റി ഉള്ള ലീഡേഴ്സ് നിങ്ങളുടെ അപ്ലൈൻ ടീമിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇൻഡസ്ട്രീനെ കുറിച്ചിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള സെയിൽസ് മാർക്കറ്റിംഗ്, അപ്പോൾ ഈ സെയിൽസും ഈ മാർക്കറ്റിങ്ങും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ നമ്മളുടെ ടീമിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതും ആ ടീം വർക്കിൽ കൂടുതലായിട്ട് വരുന്നതും അല്ലേ. അപ്പോൾ ഈ രീതിയിലേക്കുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നമ്മളുടെ ടീമിൽ വേണ്ടത്. സെയിൽസ് മാർക്കറ്റിംഗ് ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നോർമൽ മാർക്കറ്റിൽ എങ്ങനെയാണോ അത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലേക്ക്, അതിനൊന്നും കൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലേക്ക്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു രീതി, ഇത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. അപ്പോൾ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട് പഠിക്കുമ്പോൾ ഈ ഒരു ഭാഗവും, കമ്പനിയെ കുറിച്ച് പഠിക്കുമ്പോൾ കമ്പനിയുടെ പ്രൊഡക്റ്റ് പ്രൊഫൈൽ മാനേജ്മെൻറ്റ് ഫ്യൂച്ചർ വിഷൻ മിഷൻ ഒക്കെ നമ്മൾ റിലേറ്റഡ് ആയിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. LBN ടോക്സിൽ എപ്പോഴും തന്നെ നിങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, നോളജ് ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, നോളജാണ് വേണ്ടത്. നമ്മൾ ഈ അടുത്തായിട്ട് നമ്മുടെ ട്രെയിനിങ്ങിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നോളജ് ഈസ് പവർഫുൾ. നോളജ് എന്താ, ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നോളജ് നമുക്ക് തീർച്ചയായിട്ടും വേണം. അപ്ലൈയിങ് നോളജ് ഈസ് എക്സലൻറ്റ്. നോളജ് എന്ന് പറയുന്നത് പവർഫുൾ ആണ്, പക്ഷേ അത് നിങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ അത് ഒരു എക്സലൻ്റ് ആയിട്ടുള്ള രീതിയിലെ റിസൾട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ പവർഫുള്ളായിട്ടുള്ള നോളജിനെ എക്സലൻ്റ് ആക്കിയിട്ട് എങ്ങനെയാണ് മാറ്റുന്നത്, ആക്ഷനിലൂടെ നിങ്ങളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ, എന്നാൽ മാത്രമേ ആ നോളജ് നിങ്ങൾ എത്രത്തോളം ഉണ്ടാക്കിയിട്ടും കാര്യമുള്ളൂ. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത് നോളജിലാണ് എന്ന് പറയുമ്പോൾ, ആ കിട്ടിയ നോളജ് നിങ്ങൾ ഏത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറിയാലും, ഔട്ടർ ആയിട്ടുള്ള ട്രെയിനിങ് ആയിക്കോട്ടെ, ഇന്നർ ആയിട്ടുള്ള ട്രെയിനിങ് ആയിക്കോട്ടെ, കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിക്കോട്ടെ, ഇനി വിദേശത്ത് നിന്നുകൊണ്ട് നിങ്ങൾ ഓൺലൈനിലോ ഓഫ്ലൈനിലോ അറ്റൻഡ് ചെയ്യുന്ന പ്രോഗ്രാമുകളായിക്കോട്ടെ, ഏത് പ്രോഗ്രാമുകളായിക്കോട്ടെ, അത് അറ്റൻഡ് ചെയ്തു നമ്മൾക്ക് ഒരുപാട് നോളജ് കിട്ടി, അത് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ കിട്ടിയ നോളജിനെ ഫലപ്രദമായിട്ടുള്ള രീതിയിൽ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഉപയോഗിക്കാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വേണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇംപ്ലിമെൻ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നോളജ് ഈസ് പവർഫുൾ ബട്ട് അപ്ലൈയിങ് നോളജ് ഈസ് എക്സലൻറ്റ്. നിങ്ങളുടെ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടിയ നോളജിനെ അപ്ലൈ ചെയ്തുകൊണ്ട് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് അതിനെ മാറ്റുമ്പോൾ മാത്രമാണ്. ഈ ഒരു വാക്കാണ് ഓൾ ടൈം ആയിട്ട് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടും വർക്ക് റിലേറ്റഡ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ടതായിട്ട് സംസാരിക്കാനുള്ളത്. നമുക്ക് എത്രത്തോളം നമ്മുടെ കമ്പനിയെ കുറിച്ചിട്ടും നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ടും പഠിക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം നമ്മൾ പഠിക്കുക, അത്രത്തോളം നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ചിട്ട് അപ്ഡേറ്റ് ആവുക, പുതിയ രീതിയിൽ മാറി വരുന്ന സെയിൽസും മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ട്. അതുമാത്രമല്ല, ആ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ വർക്കിൽ ഇംപ്ലിമെൻ്റ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുന്ന ആ ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ നമ്മളുടെ ടീമുകളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത്.
അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളത് നിങ്ങളുടെ ടീമിന് വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു 1-to-1 ട്രെയിനിങ് കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ടീമിൻ്റെ കൗണ്ട് എത്രത്തോളം ചെറുതാണെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ട്, BA 1-to-1 കിങ് എന്ന് പറയുന്ന ടീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്. അത് ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡേറ്റ് ആണ്, നിങ്ങളുടെ ടൈമാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ടീമിലേക്ക് ഒരു ഓൺലൈൻ ട്രെയിനിങ് തരാൻ വേണ്ടിയിട്ട് 4 ദിവസം, 1 ദിവസം 3 മണിക്കൂറോളം മാറ്റി വെച്ചിട്ട് ഞാൻ അവൈലബിൾ ആവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യം ഇപ്പം നമ്മൾക്ക് നിലവിലുണ്ട്. അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിലേക്ക് അതും ഒരു ഓഫർ പ്രൈസിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഇത് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ലേൺ ചെയ്യുക, അതിലൂടെ ഏൺ ചെയ്യുക. ഈ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് 2 രീതിയിലുള്ള മൈൻഡ് സെറ്റുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന്, കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുന്നു, അല്ലെങ്കിൽ മുകളിലുള്ള ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് മാത്രം കണ്ടും കേട്ടും പിന്നെ ബേസിക് ആയിട്ട് ഒരാളോട് സംസാരിക്കേണ്ട രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്നാൽ കൂടുതൽ കാര്യങ്ങൾ എക്സ്റ്റേർണലി പഠിക്കാനോ കാര്യങ്ങളോ, അതിപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, പുറമത്തെ ട്രെയിനേഴ്സ് ആയിക്കോട്ടെ, ഏത് രീതിയിലായിക്കോട്ടെ, അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാതെ ആ ഒരു രീതിയിൽ മാത്രം തങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകൾ ലീഡേഴ്സ് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു വർക്കിംഗ് പാറ്റേൺ അത് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു രീതി, അത് പൂർണ്ണമായും തെറ്റാണ്. മീൻസ് ആ ഒരു രീതി മാത്രമാണെങ്കിൽ പൂർണ്ണമായും തെറ്റാണ്. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ലീഡേഴ്സ് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേൾക്കില്ല, കമ്പനിയുടെ കാര്യങ്ങളോ കൂടുതലോ സംഭവങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഏകദേശം ഒരു ധാരണയുണ്ട് കമ്പനിയെ കുറിച്ചിട്ടും പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷേ അദ്ദേഹം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, രണ്ടാമത്തെ കാറ്റഗറിയിൽ അദ്ദേഹം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എക്സ്റ്റേണൽ ട്രെയിനിങ്ങിലാണ്. എക്സ്റ്റേണലായിട്ട് പല രീതിയിലുള്ള പ്രോഗ്രാമുകളാണ്, യൂട്യൂബിൽ വരുന്ന പല രീതിയിൽ ഇത്തരത്തിലുള്ള വീഡിയോസിലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പുറമേത്തുള്ള നല്ലൊരു നോളജും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ടേ പോകുന്നു. അപ്പോൾ കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള, മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല, അല്ലെങ്കിൽ ലീഡേഴ്സിൻ്റെ വാക്കുകളല്ല അദ്ദേഹം കേൾക്കുന്നത്. പ്ലസ് പുറമേ നിന്നുള്ള പല രീതിയിലുള്ള സജഷനുകളും കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ രണ്ടാമത്തെ സ്ട്രാറ്റജിയിലൂടെ പോയി കഴിഞ്ഞാലും അതിനെയും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. സി, നമ്മൾക്ക് ഈ 2 കോമ്പിനേഷനുകളും ഒരേ രീതിയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു മൈൻഡ് സെറ്റ് ഇതാണ് വേണ്ടത്. ലീഡേഴ്സിൻ്റെ നോളജും കമ്പനി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും, എന്നാൽ പുറമേ നിന്നുള്ള നമ്മൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്ന, നമ്മൾക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ട് തോന്നുന്ന അത്തരത്തിലുള്ള ഒരു എഡ്യൂക്കേഷനും കൂടെ കിട്ടിക്കൊണ്ട് പുതിയ അപ്ഡേഷൻ അനുസരിച്ച്, പുതിയ ട്രെൻഡിനനുസരിച്ചിട്ട് ആ 2 കോമ്പിനേഷനും കൂടെ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു രീതി, അതാണ് ഏറ്റവും കൂടുതൽ ഇന്ന് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾക്ക് കാണിച്ചു വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രവർത്തന ശൈലി. ഇതോടൊപ്പം തന്നെ എഫേർട്ട് വേഴ്സസ് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ ഒന്ന് കമ്പയർ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ലീഡർഷിപ്പിൽ ഒത്തിരി മിസ്റ്റേക്കുകൾ ഞാൻ ഇന്നും നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഇത്രത്തോളം റാങ്കിലേക്ക് ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് കമ്പനിയുടെ ഇന്നത്തെ ഇത്രത്തോളം റാങ്കിലേക്ക് എത്തി, ഇത്രത്തോളം ഏണിങ്സ് ഇപ്പം നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ലീഡറാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുകൾ നിരന്തരമായിട്ട് നമ്മൾ ഇന്ന് ഇൻഡസ്ട്രിയിൽ കാണുന്നുണ്ട്. ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെർസെൻറ്റേജിൻ്റെ കണക്ക് പറയാം, 100% ലീഡേഴ്സിൽ 95% ലീഡേഴ്സും MLM ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ചിന്തിക്കുന്നവരാണ്. ദാറ്റ് ഈസ് എ റോങ് തോട്ട്. നിങ്ങൾക്ക് ഉയർച്ചയല്ല ഉണ്ടാവുന്നത് ആ തോട്ടിലൂടെ, നിങ്ങൾക്ക് താഴ്ചയാണ്, നിങ്ങളുടെ പതനത്തെയാണ് അത് ആ ഒരു തോട്ടിലൂടെ സൂചിപ്പിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, നമ്മൾ പലപ്പോഴായിട്ട് പല സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെ പല കാര്യങ്ങളും നമ്മളെടുത്തിട്ട് MLM ടീമുകളിലൊക്കെ ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന നമ്മൾ എന്തുകൊണ്ട് പലരും പറഞ്ഞിരിക്കുന്ന പല വാക്കുകളും മറക്കുന്നു. ഇതോട് സംബന്ധിച്ച് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് വായിച്ചാലേ വളരുള്ളൂ, വായിച്ചില്ലെങ്കിൽ വളഞ്ഞു പോകും, പല രീതിയിലുള്ള കോട്ടുകൾ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെ, ഞാൻ ആ സെൻറ്റൻസ് പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല, ഒന്ന് ഓടിച്ചു പോയെന്ന് മാത്രം. ഇങ്ങനെ എന്തൊക്കെ ഉദാഹരണങ്ങൾ, എപ്പോഴും ബുക്ക് വായിക്കണം, ഡെയിലി ഒരു 10 പേജ് എങ്കിലും വായിക്കണം, നമ്മൾക്ക് എത്രത്തോളം അറിവുകൾ കിട്ടുന്നുണ്ട്, അത്രത്തോളം അറിവുകൾ നമ്മൾ സ്വയത്തമാക്കണം, അറിവ് നേടുന്നതിന് പ്രായപരിധി ഇല്ല, അല്ലെ, യൂസഫ് അലിയുടെ പല വാക്കുകൾ, ഇതൊക്കെ നമ്മൾ സ്റ്റാറ്റസിലും ടീമിലേക്ക് പല അവസരങ്ങൾ പറയും വരുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കും. പക്ഷെ അതൊക്കെ എത്ര ഫേമസ് ആയിട്ടുള്ള ലീഡേഴ്സ് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട് എന്നതിലാണ് കാര്യമുള്ളത്, അല്ലെങ്കിൽ അതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ചോദ്യമുള്ളത്. അപ്പോൾ ഇവർ അപ്ഡേറ്റ് ആവുകയും ഇല്ല, ഇവർക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല, ഇന്നത്തെ ട്രെൻഡ് അറിയില്ല, മാർക്കറ്റിൻ്റെ രീതി അറിയില്ല. പക്ഷെ ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ആയിട്ടുള്ള പല രീതികളിലൂടെ പോകുന്ന സമയത്ത് അത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടും വർക്ക് റിലേറ്റഡ് ആയിട്ടും ടീമുകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ടീം മൊത്തം കൊളാപ്സ്ഡ് ആയിട്ട് പോകാനോ ആ ടീമിൽ നിന്ന് ഒരു നല്ലൊരു ഡിസിഷൻ വരികയാണ്, നമുക്ക് വേറെ നല്ല ലീഡർ ഉണ്ട്, സോ വേറെ കമ്പനിയിലേക്ക് ചൂസ് ചെയ്ത് പോകുന്ന രീതിയിലേക്കൊക്കെ തന്നെ മാറുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നിരന്തരമായിട്ട് നമ്മൾ കാണുന്നതാണ്.
തന്നെയാണ്. അപ്പൊ എന്തിനാണ് അതിനൊരു അവസരം കൊടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ചോദ്യം. അപ്പൊ ആണ് ലീഡേഴ്സിനും അപ്ഡേഷൻ വേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ലീഡേഴ്സ് ഫീൽഡ് വർക്കിലേക്ക് മാത്രം അല്ലെങ്കിൽ പ്രോഗ്രാം ഓറിയന്റഡ് ആയിട്ടുള്ള വർക്ക് സ്പേസിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് പകരം അപ്ഡേറ്റ് ആവുക, പഠിക്കുക, ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യുക, ആ ഒരു രീതിയിലും കൂടെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യണം. ഇതൊരിക്കലും എൻ്റെ ട്രെയിനിങ് വന്നിട്ട് അറ്റൻഡ് ചെയ്യണം എന്നുള്ളൊരു മീനിങ്ങിൽ അല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ഒട്ടനവധി ഓപ്ഷൻസ് അവൈലബിൾ ആണ്, ഒട്ടനവധി കാര്യങ്ങൾ മാറുന്നുണ്ട്, ഒട്ടനവധി AI റിലേറ്റഡ് ആയിട്ടുള്ള പല ഫീച്ചേഴ്സും നെറ്റ്വർക്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട പല കാര്യങ്ങൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട പല കാര്യങ്ങൾ, ഇതൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നെറ്റ്വർക്കേഴ്സ് പലരും അറിയുന്നില്ല, അല്ലെങ്കിൽ പുതിയ രീതികൾ ആരും മനസ്സിലാക്കുന്നില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട രീതികൾ നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കുന്നു പോലുമില്ല. അവിടെയാണ് നെറ്റ്വർക്കിൻ്റെ യഥാർത്ഥ പരാജയം ഇരിക്കുന്നത്. ഏതിൽ വർക്ക് റിലേറ്റഡ് ആയിട്ട് പ്ലസ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പെർസെൻറ്റേജിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയൊന്നും ആവാതെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടുള്ള നല്ല രീതിയിൽ എഡ്യൂക്കേഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പ്രവർത്തനമാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കേരളത്തിലും ഇന്ത്യയിലൊക്കെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ആവശ്യം. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കപ്പാസിറ്റി ഉള്ള ലീഡേഴ്സായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാറട്ടെ എന്ന് ആശംസിക്കുന്നു.